Good morning, my dear students. Hope all of you are fine. Our second day starts today. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഓണം ഒക്കെ ഘോഷിച്ചല്ലേ? നമ്മുടെ ഓണം എക്സാം കഴിഞ്ഞു. എല്ലാവർക്കും നല്ല മാർക്സ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും സന്തോഷമായില്ലേ? ആ ഫസ്റ്റ് ടൈമിൽ നമ്മൾ ആ ആ ഇ ഇ ഉ ഉ ഇറു എ എ ഐ ഓ ഓ ഔ അം അ എന്ന അക്ഷരങ്ങളും അതുകൊണ്ടുള്ള വാക്കുകളും പഠിച്ചു. എന്നാൽ സെക്കൻഡ് ടൈമിൽ നമുക്ക് ക ഖ ഗ ഖ ങ അവയാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് പാഠം 18-ലെ ക എന്ന അക്ഷരം ഉപയോഗിച്ചും ഖ എന്ന അക്ഷരം ഉപയോഗിച്ചും ഉള്ള വാക്കുകളാണ്. ആദ്യം നമുക്ക് ക എന്ന അക്ഷരം ഉപയോഗിച്ചുള്ള വാക്കുകൾ നോക്കാം. ക കണ്ണ്, കടൽ, കലം, കക്ക. മിസ്സിൻ്റെ കൂടെ എല്ലാവരും ഒന്നുകൂടെ പറഞ്ഞേ. ക കണ്ണ്, കടൽ, കലം, കക്ക. ഫസ്റ്റ് വൺ കണ്ണ്. കണ്ണ് നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നു. കണ്ണുള്ളത് കൊണ്ടാണ് നമുക്ക് വായിക്കാനും നടക്കാനും പൂക്കളെയൊക്കെ കാണാനും നമ്മുടെ എല്ലാ ജോലികളും നമുക്ക് തന്നെ തന്നെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ. അതുകൊണ്ട് ആ ശരീരത്തിലെ അവയവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കണ്ണ്. നെക്സ്റ്റ് കടൽ. കടൽ സമുദ്രം, ആഴി അല്ലേ. കടപ്പുറത്ത് പോയി എല്ലാരും കടൽ കണ്ടിട്ടുണ്ട്. അപ്പൊ കാവച്ച എന്തൊക്കെയാ പഠിച്ചത്? കണ്ണ്, കടൽ, അടുത്തത് കലം. അലുമിനിയം കലമുണ്ട്, സ്റ്റീൽ കലമുണ്ട്, മൺകലമുണ്ട്, പലതരം കലങ്ങളുണ്ട്. കലത്തിൽ നമ്മൾ ചോറ് വയ്ക്കും, വെള്ളം പിടിച്ചു വയ്ക്കും, അങ്ങനെ പല ഉപയോഗങ്ങളുമുണ്ട് കലത്തിന്. നമ്മുടെ വീടുകളിലൊക്കെ കലമുണ്ട്. കക്ക, കണ്ണ്, കടൽ, കലം, അടുത്തത് കക്ക. ചിപ്പി വർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ് കക്ക. അതിൻ്റെ തോട് നീറ്റി നമ്മൾ ചുണ്ണാമ്പുണ്ടാക്കുകയും ആ അതിനുള്ളിലെ ഇറച്ചി, കക്ക ഇറച്ചി നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുകയും ചെയ്യും അല്ലേ. ഇപ്പൊ എന്തൊക്കെയാ കാവച്ച് പഠിച്ചിരിക്കുന്നത്? കണ്ണ്, കടൽ, കലം, കക്ക. നെക്സ്റ്റ് ഖ. ഖ വച്ച് മുഖം, നഖം, സുഖം, ഖനി. എന്തൊക്കെയാ? മുഖം, നഖം, സുഖം, ഖനി. ഫസ്റ്റ് വൺ മുഖം. മുഖം എന്താണ്? ആ ഇതാണ് മുഖം അല്ലേ. മുഖത്തിലാണ് മൂക്കും കണ്ണും വായും ഉരികവും നെറ്റിയും ഒക്കെ ഉള്ളത് അല്ലേ. എന്താണ് മുഖം? ആ ഇതാണ് മുഖം. നെക്സ്റ്റ് നഖം. നഖം എന്താണ്? നെയിൽ. ഇതാണ് നമ്മുടെ നഖം അല്ലേ. ഇതാണ് നമ്മുടെ നഖം. അപ്പൊ കുട്ടികൾ നഖം എപ്പോഴും വെട്ടി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതിനിടയിൽ ചെളിയും അഴുക്കും ഒക്കെ കയറിയിരുന്ന് നിങ്ങൾ മണ്ണിലൊക്കെ കളിക്കുന്നവരാ. അപ്പൊ ആഹാരം കഴിക്കുമ്പോൾ അത് നമ്മുടെ വയറ്റിൽ ചെന്ന് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവും. അപ്പൊ നഖം എപ്പോഴും നമ്മൾ ക്ലീൻ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇഖ വച്ച് എന്തൊക്കെയാ പഠിച്ചിരിക്കുന്നത്? മുഖം, നഖം, സുഖം. സുഖം എന്താണ്? ആ തണുപ്പത്തും മഞ്ഞത്തും ഒക്കെ കമ്പിളി പുതപ്പില് പുതച്ചു മൂടിക്കിടക്കാൻ നല്ല സുഖമാണ് നിങ്ങൾ പറയും അല്ലേ. മുഖം, നഖം, സുഖം, ഖനി. അടുത്തെന്താണ് ഖനി? സ്വർണവും വജ്രവും അല്ലെങ്കിൽ രത്നവും ഒക്കെ കുഴിച്ചെടുക്കുന്ന സ്ഥലത്തിനാണ് ഖനി എന്ന് പറയുന്നത്. അതുപോലെ കൽക്കരി ഖനിയുണ്ട്. അപ്പൊ ഖനി എന്തുവാന്ന് മനസ്സിലായല്ലോ. ഇഖ വെച്ച് എന്തൊക്കെയാ പഠിച്ചിരിക്കുന്നത്? മുഖം, നഖം, സുഖം, ഖനി. ഒന്നുകൂടെ നോക്കാം. കാവച്ച് കണ്ണ്, കടൽ, കലം, കക്ക, ഇഖ, മുഖം, നഖം, സുഖം, ഖനി. എല്ലാവരും മലയാളം പുസ്തകം എടുത്തു വെച്ച് എല്ലാ ദിവസവും ഇത് പറഞ്ഞു പഠിക്കണം. അതുപോലെ നാളെ തന്നെ വേണ്ട, അടുത്ത ആഴ്ചക്കുള്ളിലായിട്ട് ഈ വാക്കുകൾ പഠിച്ച് മിസ്സിന് വാട്സപ്പ് ചെയ്യണം. ഓക്കെ, താങ്ക് യു.